വീണ്ടും വിഗ്രഹത്തിന്റെ കൃത്യമായ അളവെടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കൃത്യമായി അളവെടുത്തു എന്നതിന് കുറെ ഭക്തജനങ്ങളും സാക്ഷികളാണ്. ഇത്തവണയും അളവ് തെറ്റിച്ച് മനുഷ്യനെ മെനക്കെടുത്തരുത്. തിരുമനസ്സേ, അടിയൻ ഇഷ്ടപ്പെടാത്ത പണി ഏറ്റെടുത്തത് മൂലം അടിയൻ ആകെ വിഷമത്തിലാണ്. ശിവക്ഷേത്രങ്ങളിലേക്ക് ഏറ്റ പണിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. തിരുമേനിക്കിപ്പോഴും അളവ് തെറ്റിയോന്ന് അടിയന് സംശയമുണ്ട്. ഏ ശംഭു, വെറുതെ നമ്മെ ചുണ്ടി പിടിപ്പിക്കരുത്. നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്കൊന്ന് വന്നുകൂടെ? അളവെടുക്കുന്നത് പുറത്തുനിന്ന് നോക്കിക്കണ്ട് ഉറപ്പുവരുത്തുകയെങ്കിലും ചെയ്തുകൂടെ? അത് നിങ്ങളുടെ തൊഴിലിന്റെ ഭാഗമല്ലേ? നൂലിന്റെയും മുഴക്കോളിന്റെയും ഒന്നും സഹായമില്ലാതെ നിത്യവും പൂജ ചെയ്യുന്ന വിഗ്രഹത്തിന്റെ അളവ് തിരുമേനിക്ക് കൃത്യമായി അറിയാൻ കഴിയും. തിരുമേനിക്ക് ഒരു വിധത്തിലും തെറ്റാൻ സാധ്യതയില്ല. എങ്കിലടിയന് ഒട്ടും വിശ്വാസമില്ലാത്ത വിഗ്രഹത്തിന്റെ ശക്തി എന്തോ കാപട്യം പ്രയോഗിച്ച് അടിയനെ തെറ്റിക്കുന്നതാവാം. അത് ശരിയായിരിക്കാം. രണ്ട് ചുവടുകൊണ്ട് ഈരേഴ് പതിനാല് ലോകങ്ങളും അളന്നെടുത്ത ഭഗവാന് വെറുമൊരു കഞ്ചിമ്മൽ കൊണ്ട് പല അളവുകളും തെറ്റിക്കാനുമാകും. ആ നൂലളവിന് ഒരിക്കൽ കൂടി ആഭരണം പണിഞ്ഞു നോക്കൂ. അതും തെറ്റിയാൽ അടുത്ത പടി. ആ വിഷ്ണുക്ഷേത്രത്തിന്റെ മകുടത്തിൽ സർപ്പം ചുറ്റിക്കിടന്നതും പരിഹാരക്രിയ ചെയ്ത് സർപ്പത്തെ അപ്രത്യക്ഷമാക്കിയ സംഭവം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതിനു മുമ്പ് മണികണ്ഠൻ അടുത്ത അത്ഭുത കഥയിലും കഥാപാത്രമാവുകയാണല്ലോ. കുമാരന്റെ പിതാവായ അങ്ങയെപ്പോലെയോ അതിനേക്കാളുമോ ശക്തി തന്റെ മാതാവായ വിഷ്ണുവിനുമുണ്ടെന്ന് തെളിയിക്കാനുള്ള വ്യഗ്രതയിലാണ് കുമാരൻ. ശക്തിയുടെ കാര്യത്തിൽ പിതാവായ അങ്ങയെ പിറകോട്ടടിക്കാനാണോ കുമാരന്റെ ശ്രമമെന്ന് നമുക്ക് സംശയമുണ്ട്. അങ്ങനെ പിതാവിന്റെ ശക്തിയെ താഴ്ത്തിക്കെട്ടാനുള്ള പക്ഷാഭേദമൊന്നും മണികണ്ഠകുമാരനില്ല. ശിവനും വിഷ്ണുവും തുല്യശക്തികളാണെന്ന് തെളിയിക്കണമെന്ന സദ്ദുദ്ദേശ്യമേ കുമാരനുള്ളൂ. നാരായണ നാരായണ. പ്രണാമം ദേവി ദേവന്മാരെ. പ്രണാമം പ്രണാമം. ദേവി ദേവന്മാർ കാണുന്നില്ലേ മണികണ്ഠകുമാരന്റെ ലീലാവിലാസങ്ങൾ? പണിതുകൊടുത്തതായ ആഭരണം പാകമാകാതിരുന്നിട്ടും സ്വർണപ്പണിക്കാരനെ വെറുതെ വിടാൻ ഭാവമില്ല കുമാരന്. വീണ്ടും ആഭരണം പണിയാൻ അളവ് കൊടുത്തിരിക്കുന്നു. സ്വർണപ്പണിക്കാരനെ അയാളുടെ വഴിക്ക് വിട്ടിട്ട് ശിവനിലും വിഷ്ണുവിലും ഒരുപോലെ വിശ്വാസമർപ്പിക്കുന്ന മറ്റൊരു സ്വർണപ്പണിക്കാരനെ വരുത്തുകയായിരുന്നില്ല ഭേദം. നാരദരെ, നമ്മിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്ന ഒരു സ്വർണപ്പണിക്കാരനെയും വിഷ്ണു വിഗ്രഹത്തിൽ ചാർത്തേണ്ട ഒരു രത്നഹാരത്തെയും കരുവാക്കിക്കൊണ്ട് വിധി കുമാരനെ ഒരു ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ കുമാരനെ പുതിയ പുതിയ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്തോറും മഹിഷീവധമെന്ന അവതാര ലക്ഷ്യം നീണ്ടു നീണ്ടു പോവുകയാണ്. അത് പാടില്ല ദേവ. പിന്നെന്താണ് വേണ്ടത്? സർവവും ശിവമയമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആ സ്വർണപ്പണിക്കാരനെ ഈ ധർമ്മസങ്കടത്തിൽ നിന്നും അങ്ങ് രക്ഷിക്കുക തന്നെ വേണം. രണ്ടാമത് പണിയാൻ പോകുന്ന ആഭരണത്തിനെങ്കിലും അളവ് തെറ്റാതിരിക്കാൻ ശംഭു എന്ന ഭക്തനിൽ
അങ്ങയുടെ അനുഗ്രഹ വർഷം ആവോളം ചുരിഞ്ഞിരിക്കണം. എന്താ ദേവി? അതെ, നാരദരുടെ ഈ ആവശ്യം ഏഷണിയുടെ ഗണത്തിൽ പെടുന്നില്ല ദേവ. നാരായണ നാരായണ, എത്രയോ കാലങ്ങളായി തലമുറകളായി അങ്ങേയും നമ്മയും മാത്രം പൂജിച്ച് ആരാധിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ആ സ്വർണപ്പണിക്കാരൻ. അയാൾ ആശയക്കുഴപ്പത്തിൽപ്പെട്ട് വിഷമിക്കുമ്പോൾ അങ്ങ് അയാളുടെ രക്ഷയ്ക്കെത്തുക തന്നെ വേണം. അതെ, ഇനി അയാൾ നിർമ്മിക്കുന്ന തിരുവാഭരണം അളവ് തെറ്റാതെ കിറ കൃത്യമാക്കി കൊടുക്കണം ദേവ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കഥ അതോടെ തീർന്നില്ലേ നാരദരെ? മണികണ്ഠകുമാരൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന കഥയിൽ ഇനി സംഭവങ്ങൾ ഉണ്ടാകണം, സങ്കീർണതകൾ ഉണ്ടാകണം. അതിനുവേണ്ടി ഇനി സ്വർണപ്പണിക്കാരൻ നിർമ്മിക്കുന്ന തിരുവാഭരണം. തിരുവാഭരണം എന്താ ദേവൻ നിർത്തിക്കളഞ്ഞത്? അതിന്റെയും അളവ് തെറ്റുമെന്നാണോ? സ്വർണപ്പണിക്കാരന് ഇനിയും തിരുവാഭരണ പ്രശ്നത്തിൽ ഏറെക്കാലം കുടുങ്ങിക്കിടക്കേണ്ടി വരുമോ ദേവ? ഒക്കെയും ദേവി കാത്തിരുന്ന് കാണുക. നാരായണ നാരായണ. പാകത്തിനുള്ള ആഭരണം പണിഞ്ഞു കിട്ടിയില്ലേ തിരുമേനി? ഇല്ല, അതുടനെ പണിതീർത്ത് കൊട്ടാരത്തിൽ എത്തിക്കാമെന്ന് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. പാകത്തിന് പണിതീർത്ത തിരുവാഭരണം വിഗ്രഹത്തിൽ ചാർത്തിക്കോളൂ. കൽപ്പന പോലെ. വളരെ വലുതാണ് തിരുമനസേ. വിഗ്രഹത്തിന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കാത്തത്ര വലുതായിപ്പോയി. ഇത് ചാർത്തിയത് കൊണ്ട് കാര്യമില്ല, ഭഗവാന് ഒട്ടും ഭൂഷണമാവില്ല. ഇത് വിഷ്ണുകോപമല്ലാതെ മറ്റൊന്നും അല്ല തിരുമനസേ. സർപ്പകോപം അങ്ങോട്ട് മാറേണ്ട താമസം. വിഷ്ണുകോപം എന്ന അനിഷ്ടം അരങ്ങേറിയിരിക്കുന്നു. വിഷ്ണുനിന്ദകനായ ആ പണിക്കാരനെ കൊണ്ട് ആഭരണം തീർപ്പിച്ചാൽ ഒരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല തിരുമനസേ.
പ്രശസ്തനായ മറ്റൊരു പണിക്കാരനെ കൊണ്ട് ആഭരണം തീർപ്പിക്കണമെന്നാണ് അടിയന്റെ അഭിപ്രായം. ഈ രാജ്യത്തിലെ ഒരു പ്രജയ്ക്ക് മുന്നിൽ അങ്ങനെ ഒരു തോൽവി രാജസ്ഥാനത്തിനുണ്ടാകാൻ പാടില്ലല്ലോ തിരുമേനി. ആ സ്വർണ പണിക്കാരനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. ആദ്യം പണിത ആഭരണം വളരെ ചെറുതായി പോയെങ്കിൽ ഇപ്പോഴത്തേത് വളരെ വലുതായിരിക്കുന്നു. എന്താ മന്ത്രി, കനകത്തിൽ കവിത രചിക്കുന്ന നിങ്ങളുടെ സ്വർണപ്പണിക്കാരന് കണക്കിന്റെയും അളവിന്റെയും ബാലപാഠം പോലും അറിയില്ലെന്നാണോ? അതോ ഇയാൾ രാജസ്ഥാനത്തുള്ളവരെ മനഃപൂർവ്വം വിഡ്ഢികളാക്കുകയാണോ? അടിയനാരെയും വിഡ്ഢികളാക്കിയിട്ടില്ല തിരുമനസേ. പൂജാരിയും മണികണ്ഠകുമാരന് നൽകിയ അളവനുസരിച്ച് തന്നെയാണ് അടിയൻ ആഭരണം തീർത്തിട്ടുള്ളത്. ഇത്തവണ അളവ് പിഴച്ചത് പൂജാരിക്ക് തന്നെയാണ്. ഇയാൾക്കെന്തോ ബുദ്ധിഭ്രമം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അരുത്, അടിയന്റെ ബുദ്ധിയെ പഴിക്കരുത്. അടിയന്റെ കരവിരുതിനെ കുറ്റം പറഞ്ഞ് അടിയന്റെ ഉപജീവനം മുട്ടിക്കരുത് തിരുമനസേ. ആഭരണം പണിയുന്നതിൽ നിന്നും അടിയനെ ഒഴിവാക്കി അടിയനെ പോകാൻ അനുവദിക്കണം. സാധ്യമല്ല. നിങ്ങൾക്ക് മൂന്നാമതൊരു അവസരം കൂടി ഞാൻ നൽകുകയാണ്. വിഷ്ണു വിഗ്രഹം കാണുന്നത് നിങ്ങൾക്ക് അരോചകമാണെങ്കിൽ കാണണ്ട. നിങ്ങളുടെ കണ്ണുകെട്ടി ശ്രീകോവിലിൽ കയറ്റുന്നു. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ വിഗ്രഹത്തിന്റെ അളവെടുത്താൽ മതി. കോവിൽ അശുദ്ധമാകുന്ന അത്തരമൊരു സാഹസം വേണോ കുമാര? വേണം. അശുദ്ധിയെ ശുദ്ധീകരിക്കാനൊക്കെ പരിഹാര മാർഗങ്ങളുണ്ടല്ലോ. ഹാരം ശംഭു തന്നെ പണിതിരിക്കണം. അടിയൻ സമ്മതിച്ചിരിക്കുന്നു. എങ്കിൽ വൈകിക്കേണ്ട കുമാര, ഇയാളെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് പൊയ്ക്കൊള്ളുക. വരൂ. തിരുമനസേ, ഭഗവാൻ മുന്നിൽ കണ്ണുകെട്ടി നിൽക്കുന്ന ഇയാളെ അടിയങ്ങൾക്ക് വെറുപ്പാണ്. ഇയാളുടെ ദൈവം നിന്ന് മറ്റുള്ളവരെ കൂടി കാണിക്കരുത് തിരുമനസേ. ഇയാളെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. ജനങ്ങളെ, നിങ്ങളുടെ ധാർമ്മിക രോഷം ഞാൻ മനസ്സിലാക്കുന്നു. വിഗ്രഹത്തിന്റെ അളവെടുത്തപ്പോൾ തിരുമേനിക്ക് തെറ്റിയതാണെന്ന് ശംഭു,
ആഭരണം പണിതപ്പോ പണിക്കാരന് തെറ്റിയതാണെന്ന് തിരുമേനി. ആർക്കാണ് തെറ്റിയത്, എന്താണ് സത്യം എന്നൊക്കെ നമുക്കറിയണ്ടേ? തെറ്റിയത് പണിക്കാരന് തന്നെയാണ്. തന്നെ നിന്ദിക്കുന്നവനെ ഭഗവാൻ പരീക്ഷിച്ചതാണ് തിരുമനസ്സിൽ. ഭഗവാന്റെ പരീക്ഷണമാണോ എന്നറിയാൻ തിരുമനസ് ഏർപ്പെടുത്തുന്ന മൂന്നാമത്തെ പരീക്ഷണമാണിത്. കുമാരനോട് സഹകരിക്കണം. തിരുമനസ് എന്താണ് ചെയ്യാൻ പോകുന്നത്? വിഷ്ണു വിഗ്രഹം കാണുന്നത് വെറുപ്പായതുകൊണ്ടാണ് ഇയാളുടെ കണ്ണ് കെട്ടിയിരിക്കുന്നത്. ഈ അവസ്ഥയിൽ അയാൾ തന്നെ ശ്രീകോവിലിൽ കയറി വിഗ്രഹത്തിന്റെ അളവെടുക്കട്ടെ. ഇയാൾ പുരോഹിതനല്ല, ഭഗവാനെ പുച്ഛിക്കുന്നവനും. അങ്ങനെയുള്ളയാൾ ശ്രീകോവിലിൽ കയറിയാൽ അശുദ്ധമാകില്ലേ? അശുദ്ധി മാറ്റാനുള്ള ശുദ്ധികലശവും മറ്റു പരിഹാര ക്രിയകളും വിധിപ്രകാരം നടത്തിക്കൊള്ളാം. എങ്കിൽ തിരുമനസിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ. ശംഭു, ശ്രീകോവിലിൽ കയറുക. തിരുമേനി, പടിയുണ്ട്. തിരുമനസേ, ഇത് വിഷ്ണു വിഗ്രഹം മാത്രമല്ല, അടിയൻ ആരാധിക്കുന്ന ശിവലിംഗവുമാണ്. ഇത് വിഷ്ണു വിഗ്രഹം തന്നെയാണല്ലോ. ആയിരിക്കാം, പക്ഷെ അടിയന്റെ ബോധമണ്ഡലത്തിൽ ഇത് വിഷ്ണു വിഗ്രഹമായും ശിവലിംഗമായും തെളിയുന്നു. രണ്ട് ശക്തികളും രണ്ടല്ല, ഒന്നാണ് തിരുമനസേ. ശിവനും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ശിവനെ പൂജിച്ചാലും വിഷ്ണുവിനെ പൂജിച്ചാലും പല ഒന്നേ ഒന്ന്. മഹാപുണ്യം, മഹാമോക്ഷം. തിരുമനസേ, അടിയന്റെ അവിവേകം പൊറുക്കണം. ശിവശക്തി മാത്രമാണ് സത്യമെന്ന അടിയന്റെ മിഥ്യാധാരണയ്ക്ക് മാപ്പ് നൽകണം. അടിയനെ അനുഗ്രഹിക്കണം. അവന് പരമാവധി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്
ഒപ്പം നിൽക്കുന്നതാണ് ബുദ്ധി. അവസരം കിട്ടുമ്പോ നമ്മൾ അവനെ തകർക്കുക തന്നെ ചെയ്യും.